മെമ്മറി മാപ്പിംഗ്. CPUനും മെയിൻ മെമ്മറിക്കും ഇടയിൽ ആയിട്ട് വരുന്ന മെമ്മറിയാണ് ക്യാഷ് മെമ്മറി എന്ന് പറയുന്നത്. CPUനും മെയിൻ മെമ്മറിക്കും ഇടയിലായിട്ട് വരുന്നതാണ് എന്ത്, ക്യാഷ് മെമ്മറി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ CPU ഒരു റിക്വസ്റ്റ് കൊടുക്കാൻ, ഒരു ഡാറ്റ വേണം, ഇന്ന അഡ്രസ്സ്, ഈ ഒരു അഡ്രസ്സിൽ നിന്ന് ഈ ഒരു ഡാറ്റ വേണം എന്ന് പറഞ്ഞിട്ട് CPU ഒരു, അല്ലെങ്കിൽ ഈ ഒരു അഡ്രസ്സിൽ കിടക്കുന്ന ഡാറ്റ എന്താണോ അത് വേണമെന്ന് പറഞ്ഞിട്ട് CPU ഒരു റിക്വസ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ ആദ്യം ചെക്ക് ചെയ്യുക, ഇത് ആദ്യം ചെക്ക് ചെയ്യുന്നത് ക്യാഷ് മെമ്മറിയിലാണ്. ആ ഒരു അഡ്രസ്സിൽ ആ ഡാറ്റ ഉണ്ടോ എന്നുള്ളത് ക്യാഷ് മെമ്മറിയിലാണ് ആദ്യം ചെക്ക് ചെയ്യുക. ഓക്കെ, ക്യാഷ് മെമ്മറിയിൽ ഡാറ്റ ഉണ്ടെങ്കിൽ ആദ്യം ആക്സസ് ചെയ്യും, അഥവാ ക്യാഷ് മെമ്മറിയിൽ ഡാറ്റ ഇല്ല എന്നുണ്ടെങ്കിൽ മാത്രമാണ് മെയിൻ മെമ്മറിയിലേക്ക് സെർച്ചിങ് നടത്തുക. ഓക്കെ, മെയിൻ മെമ്മറിയിൽ സെർച്ച് ചെയ്യാം. അപ്പോൾ അതാണ് എന്ത്, മാപ്പിംഗ് എന്ന് പറയുന്നത്. അതായത് മെയിൻ മെമ്മറിയിൽ സാധനം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും, ആക്സസ് ചെയ്യുകയും ചെയ്യും. അതിൻ്റെ കൂടെ തന്നെ മെയിൻ മെമ്മറിയിലുള്ള ആ ഒരു അഡ്രസ്സിൽ ആ ഒരു ഡാറ്റേനെ ക്യാഷ് മെമ്മറിയിൽ അഡ്രസ്സും ഡാറ്റയും കൂടെ ഒന്നിച്ച് ക്യാഷ് മെമ്മറിയിൽ കൊണ്ടുവന്ന് സ്റ്റോർ ചെയ്ത് വെക്കുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ മെയിൻ മെമ്മറിയിൽ നിന്ന് ക്യാഷ് മെമ്മറിയിലേക്കുള്ള ഡാറ്റയുടെ ആ ഒരു ട്രാൻസ്ഫോർമേഷൻ, അതിനെയാണ് മാപ്പിംഗ് പ്രോസസ്സ് എന്ന് പറയുന്നത്. ഓക്കെ, നമ്മൾ സെർച്ച് ചെയ്യുന്ന ഡാറ്റ ക്യാഷിലില്ല എന്നുണ്ടെങ്കിൽ, ക്യാഷ് മെമ്മറിയിൽ ഇല്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, മെയിൻ മെമ്മറിയിൽ നോക്കും. മെയിൻ മെമ്മറിയിൽ ഡാറ്റ ഉണ്ടെങ്കിൽ അതെന്ത് ചെയ്യും, ആക്സസ് ചെയ്യുകയും ചെയ്യും. അതിൻ്റെ കൂടെ തന്നെ മെയിൻ മെമ്മറിയിൽ നിന്ന് ആ ഒരു അഡ്രസ്സ് ഡാറ്റ പെയറിനെ ക്യാഷ് മെമ്മറിയിൽ കൊണ്ടുവന്ന് സ്റ്റോർ ചെയ്ത് വെക്കുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ ക്യാഷ് മെമ്മറി ടു മെയിൻ മെമ്മറി ടു ക്യാഷ് മെമ്മറിയിലെ ആ ഒരു ഡാറ്റ ട്രാൻസ്ഫോർമേഷൻ, അത് മെയിൻ മെമ്മറിയിൽ നിന്ന് ക്യാഷ് മെമ്മറിയിലേക്ക് കൊണ്ടുവന്ന് വെക്കുന്ന ആ ഒരു പ്രോസസ്സിനെയാണ് മാപ്പിംഗ് പ്രോസസ്സ് എന്ന് പറയുന്നത്. ഓക്കെ, മാപ്പിംഗ് പ്രൊസീജിയേഴ്സ് മൂന്ന് രീതിയിൽ വരാം. ഒന്ന് അസോസിയേറ്റീവ് മാപ്പിംഗ്, രണ്ടാമത്തേത് ഡയറക്റ്റ് മാപ്പിംഗ്, മൂന്നാമത്തേത് സെറ്റ് അസോസിയേറ്റീവ് മാപ്പിംഗ്. അങ്ങനെ മൂന്ന് ടൈപ്പ് മാപ്പിംഗ് പ്രൊസീജിയേഴ്സാണ് ക്യാഷ് ഓർഗനൈസേഷനിൽ വരുന്നത്, ക്യാഷ് മെമ്മറി ഓർഗനൈസേഷനിൽ വരുന്നത്. അതിൽ ഓരോന്നും എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തേതാണ് അസോസിയേറ്റീവ് മെമ്മറി, അസോസിയേറ്റീവ് മാപ്പിംഗ്. അസോസിയേറ്റീവ് മെമ്മറി വെച്ച് ചെയ്യുന്നതാണ് അസോസിയേറ്റീവ് മാപ്പിംഗ് എന്ന് പറയുന്നത്. അസോസിയേറ്റീവ് മെമ്മറി ഫാസ്റ്റും ആണ്, മോസ്റ്റ് ഫ്ലെക്സിബിളും ആണ്. ഓക്കെ, ക്യാഷ് ഓർഗനൈസേഷനിൽ വെച്ചിട്ട് ഏറ്റവും ഫാസ്റ്റസ്റ്റ് ആയിട്ടുള്ളതും മോസ്റ്റ് ഫ്ലെക്സിബിൾ ആയിട്ടുള്ള മാപ്പിംഗും ആണ്, മെമ്മറിയും ആണ് ഇത്, അസോസിയേറ്റീവ് മെമ്മറി എന്ന് പറയുന്നത്. അസോസിയേറ്റീവ് മെമ്മറിയിൽ അഡ്രസ്സും സ്റ്റോർ ചെയ്യും, കണ്ടൻറ്റും സ്റ്റോർ ചെയ്യും. മെമ്മറിയിലെ ആ ഒരു വേർഡിൻ്റെ, അല്ലെങ്കിൽ ആ ഒരു ഡാറ്റയുടെ ഡാറ്റയും സ്റ്റോർ ചെയ്യും, അഡ്രസ്സും സ്റ്റോർ ചെയ്യും. അഡ്രസ്സും ഡാറ്റയും കൂടെ ചേർന്നിട്ടുള്ളതാണ് എന്ത്, മെമ്മറി വേർഡ് എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ ഡാറ്റ എന്താണോ അല്ലെങ്കിൽ കണ്ടൻറ്റ് എന്താണോ അതും അതിൻ്റെ കൂടെ അഡ്രസ്സും കൂടെ ചേർത്തിട്ടാണ് അസോസിയേറ്റീവ് മെമ്മറിക്കകത്ത് നമ്മൾ സ്റ്റോർ ചെയ്ത് വയ്ക്കുക. ഓക്കെ, അപ്പോൾ ക്യാഷിലകത്ത് ഇങ്ങനെ ഇന്ന അഡ്രസ്സിൽ കൊണ്ട് സ്റ്റോർ ചെയ്ത് വയ്ക്കുക അങ്ങനെയൊന്നുമില്ല. അസോസിയേറ്റീവ് മെമ്മറി എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്, കണ്ടൻറ്റ് അഡ്രസ്സബിൾ മെമ്മറിയാണ്, അതായത് കണ്ടൻറ്റ് വെച്ചാണ് അഡ്രസ്സ് ചെയ്യുക, അല്ലാതെ ഒരു അഡ്രസ്സ് വെച്ചിട്ടല്ല. ഓക്കെ, അതുകൊണ്ടാണ് കണ്ടൻറ്റ് അഡ്രസ്സബിൾ മെമ്മറി എന്ന് അസോസിയേറ്റീവ് മെമ്മറിയെ പറയുന്നത്. അതായത് ഏത് ലൊക്കേഷനാണോ ഫ്രീ ആയിട്ട് കിടക്കുന്നത് ആ ലൊക്കേഷനിൽ കൊണ്ടുപോയി സ്റ്റോർ ചെയ്ത് വയ്ക്കും. ഏത് ലൊക്കേഷനാണോ ഫ്രീ ആയിട്ട് കിടക്കുന്നത് അവിടെ കൊണ്ടുപോയി സ്റ്റോർ ചെയ്ത് വയ്ക്കും, അല്ലാതെ ഇന്ന അഡ്രസ്സിൽ തന്നെ സ്റ്റോർ ചെയ്ത് വയ്ക്കുക അങ്ങനെയൊന്നുമില്ല. സ്റ്റോർ ചെയ്ത് വയ്ക്കുമ്പോൾ മെമ്മറിയിലെ ആ അഡ്രസ്സും ഡാറ്റയും കൂടെ ഒന്നിച്ചാണ് അസോസിയേറ്റീവ് മെമ്മറിയിൽ സ്റ്റോർ ചെയ്ത് വയ്ക്കുക, അത്രയേ ഉള്ളൂ. ഓക്കെ, ദെൻ CPU ഒരു 15 ബിറ്റുള്ള ഒരു CPU അഡ്രസ്സ് ആർഗ്യുമെൻറ്റ് രജിസ്റ്ററിൽ കൊണ്ടുവന്ന് വയ്ക്കുന്നു. അതായത് അസോസിയേറ്റീവ് മാപ്പിങ്ങിൽ മാപ്പിംഗ് നടത്താൻ വേണ്ടിയിട്ടുള്ള ഒരു രജിസ്റ്ററാണ് ആർഗ്യുമെൻറ്റ് രജിസ്റ്റർ എന്ന് പറയുന്നത്. അതായത് മാച്ചിങ് ആണോ എന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് ആർഗ്യുമെൻറ്റ് രജിസ്റ്റർ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ CPU റിക്വസ്റ്റ് കൊടുക്കുമ്പോൾ ഈ ഒരു അഡ്രസ്സിൽ ഡാറ്റയാണ് വേണ്ടതെന്ന് പറഞ്ഞിട്ട് CPU റിക്വസ്റ്റ് കൊടുക്കുമ്പോൾ ആ അഡ്രസ്സ് എന്ത് ചെയ്യും, 15 ബിറ്റാണ് അഡ്രസ്സിനുണ്ടായിരിക്കുക. ആ 15 ബിറ്റുള്ള അഡ്രസ്സ് എന്ത് ചെയ്യും, ആർഗ്യുമെൻറ്റ് രജിസ്റ്ററിൽ കൊണ്ടുവന്ന് വയ്ക്കും. ഓക്കെ, ആർഗ്യുമെൻറ്റ് രജിസ്റ്ററിലെ ആ അഡ്രസ്സും 15 ബിറ്റ് അഡ്രസ്സും അസോസിയേറ്റീവ് മെമ്മറിയിലെ അഡ്രസ്സുകളും വെച്ചിട്ട് മാച്ചിങ് ആണോ എന്നുള്ളത് സെർച്ച് ചെയ്ത് നോക്കും. ഓക്കെ, ഇതാണ് അതിൻ്റെ ഫിഗർ. CPU അഡ്രസ്സ് 15 ബിറ്റാണ്, ആ 15 ബിറ്റുള്ള അഡ്രസ്സ് ആർഗ്യുമെൻറ്റ് രജിസ്റ്ററിൽ കൊടുത്തിട്ടുണ്ട്, കൊടുക്കുന്നു. 15 ബിറ്റ് അഡ്രസ്സ് എന്ത് ചെയ്യുന്നു, ആർഗ്യുമെൻറ്റ് രജിസ്റ്ററിൽ കൊടുക്കും. താഴെ കാണിച്ചിട്ടുള്ള ആ ഒരു ടേബിളാണ് എന്ത്, നമ്മുടെ അസോസിയേറ്റീവ് മെമ്മറി എന്ന് പറയുന്നത്. ആ മെമ്മറിക്കകത്ത് ഈ 15 ബിറ്റ് അഡ്രസ്സിനെ
ഒക്ടൽ അഡ്രസ്സായിട്ട് കൺവേർട്ട് ചെയ്തിട്ട് 5 ബിറ്റുള്ള അഡ്രസ്സായിട്ടാണ് കാണിച്ചിട്ടുള്ളത്. 15 ബിറ്റ് ഇതാണല്ലോ, അത്രയും എഴുതണ്ടല്ലോ. ഒക്ടലായിട്ട് കൺവേർട്ട് ചെയ്യുമ്പോൾ 5 ബിറ്റ് എഴുതിയാൽ മതിയല്ലോ. സോ 5 ബിറ്റായിട്ടാണ് ഒക്ടൽ അഡ്രസ്സായിട്ടാണ് അവിടെ കാണിച്ചിട്ടുള്ളത്. CPU കൊടുത്ത അതേ അഡ്രസ്സ് തന്നെയാണ്, പക്ഷേ ഒക്ടലായിട്ട് കൺവേർട്ട് ചെയ്തേ ഉള്ളൂ. അതുകൊണ്ട് അവിടെ 15 ബിറ്റ് കാണില്ല, 5 ബിറ്റേ ഉണ്ടാവുള്ളൂ. കൺഫ്യൂസ്ഡ് ആവണ്ട, ഒക്ടൽ അഡ്രസ്സാണത്. സോ ആ കൊടുത്ത 15 ബിറ്റ് അഡ്രസ്സിനെ ആർഗ്യുമെൻറ്റ് രജിസ്റ്ററിലേക്ക് കൊടുക്കുന്നു. ദെൻ എന്ത് ചെയ്യുന്നു, അസോസിയേറ്റീവ് മെമ്മറിയിൽ ഉള്ള 3 അഡ്രസ്സാണ് ഇപ്പോൾ അവിടെ ഉള്ളത് അല്ലേ. അസോസിയേറ്റീവ് മെമ്മറിക്കകത്ത് 01000, ദെൻ 02777, 22345, അങ്ങനെ 3 അഡ്രസ്സാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ ആർഗ്യുമെൻറ്റ് രജിസ്റ്ററിൽ കൊടുത്ത അഡ്രസ്സ്, അതായത് CPU കൊടുത്ത 15 ബിറ്റ് അഡ്രസ്സ് എന്ന് പറയുന്നത് 02777 ആണെന്ന് കരുതുക. അങ്ങനെയെങ്കിൽ എന്ത് ചെയ്യും, ആർഗ്യുമെൻറ്റ് രജിസ്റ്ററിൽ ഇപ്പോൾ 02777 ഉണ്ട്. ദെൻ എന്ത് ചെയ്യും, ആർഗ്യുമെൻറ്റ് രജിസ്റ്ററിൽ അഡ്രസ്സ് കിട്ടിക്കഴിഞ്ഞാൽ അസോസിയേറ്റീവ് മെമ്മറിയിലുള്ള ഈ 3 അഡ്രസ്സുകളിലും തമ്മിൽ സെർച്ച് ചെയ്യും, അതായത് മാച്ചിങ് ആണോ എന്നുള്ളത് നോക്കും, കമ്പയർ ചെയ്ത് നോക്കും, സെർച്ചിങ് നടത്തി മാച്ച് ആണോ എന്ന് നോക്കും, ഏതെങ്കിലും ഒന്ന് മാച്ച് ആവുന്നുണ്ടോ എന്ന് നോക്കും. അപ്പോൾ ആർഗ്യുമെൻറ്റ് രജിസ്റ്ററിലുള്ളത് 02777 ആണ്. ആദ്യം 01000 നോക്കുന്നു, മാച്ച് അല്ല, അപ്പോൾ അത് വിട്ടു. ദെൻ നെക്സ്റ്റ് നോക്കുന്നു 02777, അപ്പോൾ മാച്ച് ആണല്ലേ. അപ്പോൾ മാച്ച് ആവുമ്പോൾ അതെന്ത് ചെയ്യും, ഡാറ്റ എടുക്കുന്നു. അതിൽ ആ ഒരു അഡ്രസ്സിലെ കറസ്പോണ്ടിങ് ഡാറ്റ ഏതാണ്, 6710 ആണ്, ആ ഡാറ്റ എടുക്കുന്നു. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് മാച്ചിങ് ആണോ എന്നുള്ളത് നോക്കുന്നത്. ആർഗ്യുമെൻറ്റ് രജിസ്റ്റർ വരുന്നത് അങ്ങനെയാണ്. അപ്പോൾ ആ ഒരു അഡ്രസ്സ് ഉണ്ടെങ്കിൽ കറസ്പോണ്ടിങ് 12 ബിറ്റ് ഡാറ്റ എന്ത് ചെയ്യുന്നു, റീഡ് ചെയ്യുന്നു, അത് CPUയിലേക്ക് സെൻഡ് ചെയ്യുന്നു. CPU ഉള്ള റിക്വസ്റ്റ് കൊടുത്തത്. അപ്പോൾ ആ 12 ബിറ്റ് ഡാറ്റ എന്ത് ചെയ്യുന്നു, റീഡ് ചെയ്തിട്ട് CPUയിലേക്ക് സെൻഡ് ചെയ്യുന്നു. ഇനി ഒരു മാച്ചും നടന്നില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, ഏതിലേക്ക് പോകും, മെയിൻ മെമ്മറിയിലേക്ക് പോകും. നമ്മൾ നേരത്തെ പറഞ്ഞു മെയിൻ കാഷ് മെമ്മറിയിൽ ആണ് ആദ്യം നോക്കുക. കാഷ് മെമ്മറിയിൽ ഡാറ്റ ഇല്ലാന്നുണ്ടെങ്കിൽ, സാധനം ഇല്ലാന്നുണ്ടെങ്കിൽ ഏതിലേക്കാണ് പോവുക, മെയിൻ മെമ്മറിയിൽ നോക്കും. എന്നിട്ട് മെയിൻ മെമ്മറിയിൽ നിന്ന് സാധനം എടുത്തിട്ട് ആക്സസ് ചെയ്തിട്ട് അതേ കണ്ടൻറ്റ് എന്തിൽ സ്റ്റോർ ചെയ്ത് വയ്ക്കും, കാഷ് മെമ്മറിയിൽ സ്റ്റോർ ചെയ്ത് വയ്ക്കും. എന്നാലാണ് പിന്നീട് ഒരു ആവശ്യം വന്നാലേ എടുക്കാൻ പറ്റുക അല്ലേ. അപ്പോൾ അതുകൊണ്ട് മാച്ചിങ് അല്ല എന്നുണ്ടെങ്കിൽ, ഒരു മാച്ചും ഇല്ലാന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ആ ഒരു ടേബിളിൽ കൊടുത്തിട്ടുള്ള 3 അഡ്രസ്സും അല്ല ആർഗ്യുമെൻറ്റ് രജിസ്റ്ററിൽ വന്നിട്ടുള്ളതെന്നുണ്ടെങ്കിൽ, മാച്ചിങ് അല്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, മെയിൻ മെമ്മറി നോക്കും. മെയിൻ മെമ്മറി ആക്സസ് ചെയ്ത് ആ ഡാറ്റയ്ക്ക് വേണ്ടി മെയിൻ മെമ്മറി ആക്സസ് ചെയ്യും. ദെൻ മെയിൻ മെമ്മറിയിൽ നിന്ന് ആ അഡ്രസ്സും ഡാറ്റ പെയറും കിട്ടിക്കഴിഞ്ഞാൽ, ഡാറ്റ ആക്സസ് ചെയ്ത ശേഷം അതെന്ത് ചെയ്യുന്നു, അസോസിയേറ്റീവ് കാഷ് മെമ്മറിയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നു. ഓക്കെ, ആ ഒരു പ്രോസസ്സാണ് എന്ത്, നമ്മുടെ മാപ്പിംഗ് എന്ന് പറയുന്നത് അല്ലേ. ഇനിയിപ്പോൾ അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ക്യാഷ് ഫുള്ളാണ്, അസോസിയേറ്റീവ് ക്യാഷ് മെമ്മറി ഫുള്ളാണെന്നുണ്ടെങ്കിൽ, ഡാറ്റയും അഡ്രസ്സ് ഡാറ്റ പെയർ കൊണ്ടുവന്ന് വയ്ക്കാൻ സ്ഥലമില്ല, ക്യാഷ് ഫുള്ളാണ്, അങ്ങനെ എന്ത് ചെയ്യും, അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യും, ഏതെങ്കിലും ഒരു അഡ്രസ്സ് ഡാറ്റ പെയറിനെ റീപ്ലേസ് ചെയ്തിട്ട് നമ്മൾ പുതിയ അഡ്രസ്സ് ഡാറ്റ പെയർ അവിടെ കൊണ്ടുവന്ന് വയ്ക്കുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് റീപ്ലേസ്മെൻറ്റ് അൽഗോറിതംസ് ഒക്കെ യൂസ് ചെയ്യാം. അങ്ങനെ യൂസ് ചെയ്യുന്ന ഒരു റീപ്ലേസ്മെൻറ്റ് അൽഗോറിതം ആണ് ഫസ്റ്റ് ഇൻ ഫസ്റ്റ് ഔട്ട് ഫിഫോ. അതായത് ആദ്യം ഏതാണോ നമ്മൾ ഇൻസേർട്ട് ചെയ്തത്, ആ മെമ്മറിക്കകത്ത് ആദ്യം ഏതാണോ ഇൻസേർട്ട് ചെയ്തത് അതിന് ഔട്ട് ചെയ്യുക, അതാണ് ഒരു റീപ്ലേസ്മെൻറ്റ് അൽഗോറിതം, അതാണ് കൂടുതലായിട്ടും യൂസ് ചെയ്യാറ്. ഓക്കെ, അതല്ലാന്നുണ്ടെങ്കിൽ ഏതാണ് എവിടെയാണോ ഫ്രീ ആയിട്ട് ലൊക്കേഷൻ കിടക്കുന്നത് ആ ലൊക്കേഷനിൽ കൊണ്ടുപോയിട്ട് സ്റ്റോർ ചെയ്ത് വെച്ചാൽ മതി. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് അസോസിയേറ്റീവ് മാപ്പിംഗ് നടക്കുന്നത്. ദൻ നെക്സ്റ്റ് വരുന്നതാണ് ഡയറക്റ്റ് മാപ്പിംഗ്. ഡയറക്റ്റ് മാപ്പിങ്ങിലും ഇതുപോലെ തന്നെ CPU അഡ്രസ്സ്, ഒരു 15 ബിറ്റുള്ള CPU അഡ്രസ്സ് ഉണ്ടായിരിക്കും, റിക്വസ്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ അതെന്ത് ചെയ്യും, ആ 15 ബിറ്റുള്ള CPU അഡ്രസ്സിനെ 2 ഫീൽഡുകളായിട്ട് ഡിവൈഡ് ചെയ്യുന്നു. ഓക്കെ, 15 ബിറ്റുള്ള CPU അഡ്രസ്സിനെ എന്ത് ചെയ്യുന്നു, 2 ഫീൽഡുകളായിട്ട് ഡിവൈഡ് ചെയ്യുന്നു. അതിൽ ലീസ്റ്റ് സിഗ്നിഫിക്കൻ്റ് ബിറ്റ്, അതായത് 9 ലീസ്റ്റ് സിഗ്നിഫിക്കൻ്റ് ബിറ്റുകൾ ചേർന്നതാണ് ഇൻഡെക്സ് ഫീൽഡ് എന്ന് പറയുന്നത്. 6 ബാക്കിയുള്ള 6 ബിറ്റുകൾ ചേർന്നതാണ് ടാഗ് ഫീൽഡ്. അപ്പോൾ 15 ബിറ്റിനെ 2 ഫീൽഡായിട്ട് ഡിവൈഡ് ചെയ്യുന്നു എന്ന് പറഞ്ഞു. ഒരു ഫീൽഡാണ് ഇൻഡെക്സ് ഫീൽഡ്, മറ്റേ ഫീൽഡാണ് ടാഗ് ഫീൽഡ്. 2 ഫീൽഡുകൾ, ഒന്ന് ഇൻഡെക്സ് ഫീൽഡും ഒന്ന് ടാഗ് ഫീൽഡും. അതിൽ ഇൻഡെക്സ് ഫീൽഡ് എന്ന് പറയുന്നത് ലീസ്റ്റ് സിഗ്നിഫിക്കൻ്റ് ബിറ്റാണ്, അതായത് 9 ലീസ്റ്റ് സിഗ്നിഫിക്കൻ്റ് ബിറ്റാണ് ഇൻഡെക്സ് ഫീൽഡ്, ബാക്കി വരുന്ന 6 ബിറ്റുകളാണ് ടാഗ് ഫീൽഡ് എന്ന് പറയുന്നത്. ദെൻ ഇൻഡെക്സ് ഫീൽഡിലുള്ള ബിറ്റുകളെന്ന് പറയുന്നത് ക്യാഷ് ആക്സസ് ചെയ്യാനുള്ള അഡ്രസ്സ് ബിറ്റുകളാണ്, അതായത് അതിന് ഇക്വാലൻ്റ് ആയിരിക്കും. ഇൻഡെക്സ് ഫീൽഡിൽ വരുന്ന ബിറ്റുകൾ, ഇൻഡെക്സ് ഫീൽഡിൽ എത്ര ബിറ്റാണ്, 9 ബിറ്റാണ്. ആ 9 ബിറ്റ് എന്ന് പറയുന്നത് ക്യാഷ് മെമ്മറി ആക്സസ് ചെയ്യാൻ ആവശ്യമായ അഡ്രസ്സിന് ഇക്വാലൻ്റ് ആയിട്ടുള്ള അഡ്രസ്സാണ് ഇൻഡെക്സ് ഫീൽഡിൽ ഉണ്ടായിരിക്കുക, ആ ബിറ്റാണ് ഉണ്ടായിരിക്കുക. നിങ്ങൾക്ക് മനസ്സിലാവും, ജനറൽ കേസ് 2 റേസ് ടു K വേർഡ്സാണ് ക്യാഷ് മെമ്മറിക്കകത്ത് ഉണ്ടാവുക.
ക്യാഷ് മെമ്മറിക്കകത്ത് 2:k വേർഡ്സും മെയിൻ മെമ്മറിക്കകത്ത് 2:n വേർഡ്സും ആണെന്ന് ജനറലായിട്ട് നിങ്ങൾ കൺസിഡർ ചെയ്യുക. ദെൻ 8-bit മെമ്മറി അഡ്രസ്സിനെ നമ്മൾ രണ്ട് ഫീൽഡുകളായിട്ട് ഡിവൈഡ് ചെയ്യുമെന്ന് പറഞ്ഞു അല്ലേ. 8-bit മെമ്മറി അഡ്രസ്സാണ്, അതായത് 2:n വേർഡ് അല്ലേ മെയിൻ മെമ്മറിയിൽ, അതിൽ എൻ ആണ് ഇവിടെ പറഞ്ഞ 8-bit മെമ്മറി അഡ്രസ്സ് എന്ന് പറഞ്ഞത്. ഇത് 2:n വേർഡ്സ് മെയിൻ മെമ്മറിയിൽ, അതിൽ 8-bit മെമ്മറി അഡ്രസ്സ് എന്താണ് രണ്ട് ഫീൽഡായിട്ട് ഡിവൈഡ് ചെയ്യുന്നു. കെ ബിറ്റ് എന്ന് പറയുന്നത് ഇൻഡെക്സ് ഫീൽഡാണ്, n-k ബിറ്റ് എന്ന് പറയുന്നത് ടാഗ് ഫീൽഡും ആണ്. 8-bit മെമ്മറി അഡ്രസ്സിനെ രണ്ട് ഫീൽഡായിട്ട് ഡിവൈഡ് ചെയ്യുന്നു. കെ ബിറ്റ്സ് എന്ന് പറയുന്നത് ഇൻഡെക്സ് ഫീൽഡും n-k ബിറ്റ് എന്താണ് ടാഗ് ഫീൽഡും ആണ്. ഓക്കെ, ദെൻ ഡയറക്റ്റ് മാപ്പിംഗ് ക്യാഷ് ഓർഗനൈസേഷനിൽ 8-bit അഡ്രസ്സ് യൂസ് ചെയ്യുന്നത്, അതായത് മെയിൻ മെമ്മറി ആക്സസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. 8-bit എന്ന് പറയുന്നത് എന്താണെന്ന് പറഞ്ഞു, 8-bit മെമ്മറി അഡ്രസ്സാണല്ലേ. അതായത് ഡയറക്റ്റ് മാപ്പിംഗ് ക്യാഷ് ഓർഗനൈസേഷൻ 8-bit അഡ്രസ്സിനെ യൂസ് ചെയ്യുന്ന മെയിൻ മെമ്മറി ആക്സസ് ചെയ്യാനാണ്. കെ ബിറ്റ് ഇൻഡെക്സ് യൂസ് ചെയ്യുന്നത് ക്യാഷ് ആക്സസ് ചെയ്യാനും വേണ്ടിയിട്ടാണ്. അത് നേരത്തെ പറഞ്ഞല്ലോ, മൂന്നാമത്തെ പോയിന്റിൽ പറഞ്ഞ അതേ കാര്യം തന്നെയാണ് പറഞ്ഞത്. എന്താണ് കെ ബിറ്റ് ഇൻഡെക്സ് യൂസ് ചെയ്യുന്നത്? ക്യാഷ് ആക്സസ് ചെയ്യാൻ വേണ്ടിയിട്ടുമാണ്. ഇപ്പോൾ ഈ ഫിഗറിൽ കാണിച്ചിട്ടുണ്ട് നമ്മുടെ അഡ്രസ്സിനെ, 15-bit അഡ്രസ്സിനെ രണ്ട് ഫീൽഡുകളായിട്ട് ഡിവൈഡ് ചെയ്തിരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ടാഗ് ഫീൽഡ് ഇൻഡെക്സ് ഫീൽഡ് എന്ന് പറഞ്ഞിട്ട് രണ്ട് ഫീൽഡുകളായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ടാഗ് ഫീൽഡ് എന്ന് പറയുന്നത് 6-bit ആണ്. ഇൻഡെക്സ് ഫീൽഡ് എന്ന് പറയുന്നത് നമ്മുടെ ലീസ്റ്റ് സിഗ്നിഫിക്കൻറ്റ് ബിറ്റായ 9-bit ആണ് അല്ലേ. നേരത്തെ പറഞ്ഞു അതിൽ ഇവിടെ മെയിൻ മെമ്മറി കൊടുത്തിട്ടുള്ളത്, ഈ ഒരു എക്സാമ്പിളിൽ മെയിൻ മെമ്മറി കൊടുത്തിട്ടുള്ളത് 32K ആണ്. സൈസ് എന്ന് പറയുന്നത് 32K ആണ്. അതുപോലെ ക്യാഷ് മെമ്മറിയുടെ സൈസ് എന്ന് പറയുന്നത് 512 ആണ്. അതിൽ സൈഡിലായിട്ട് ഒക്ടൽ അഡ്രസ്സുകൾ കൊടുത്തിട്ടുണ്ട്, 00000 മുതൽ 77777 വരെ. അത്രയുമാണ് മെയിൻ മെമ്മറിയുടെ അഡ്രസ്സ് എന്ന് പറയുന്നത് കപ്പാസിറ്റി. അത്രയും അഡ്രസ്സുകൾ അതിൽ വരും. 32K ആണ് സൈസ്. അതുപോലെ തന്നെ ക്യാഷ് മെമ്മറിയുടെ സൈസ് 512 ആണ്. 3 ബിറ്റുകളാണ് കൊടുത്തിട്ടുള്ളത്. അതായത് ഇൻഡെക്സ് അഡ്രസ്സ് ആണല്ലോ ക്യാഷ് മെമ്മറി അഡ്രസ്സ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നത്, ആക്സസ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുക. അപ്പോൾ 3 ബിറ്റുകളാണ് ഇൻഡെക്സ് അഡ്രസ്സിൽ വരുന്നത്. 000 മുതൽ 777 വരെ, 000 to 777 അത് അത്രയും ഒറ്റ അഡ്രസ്സാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ മെയിൻ മെമ്മറി എത്രയാണ്? 32K ക്യാഷ് മെമ്മറി 512 ആണ് വരുന്നത്. അപ്പോൾ അതിൽ 512 എന്ന് പറയുമ്പോൾ ക്യാഷ് മെമ്മറിയുടെ സൈസ് 512 പറഞ്ഞു. 512 എന്ന് പറഞ്ഞാൽ എത്രയാണ്? 2 raised to 512 എന്ന് പറയുന്നത് 2 raised to 9 ആണല്ലേ. 2 raised to 9 ആണ് 512 bit എന്ന് പറയുന്നത്. അപ്പോൾ ക്യാഷ് മെമ്മറി അഡ്രസ്സിൽ 9 bit. അതുപോലെ മെയിൻ മെമ്മറി എന്ന് പറയുന്നത് 32K ആണ്. 32K എന്ന് പറഞ്ഞാൽ 2 raised to 15 ആണ്. അപ്പോൾ മെയിൻ മെമ്മറി അഡ്രസ്സിൽ 15 bit. 15-bit കാര്യം നേരത്തെ പറഞ്ഞല്ലോ, 9 bit. അതുപോലെ ക്യാഷ് മെമ്മറി അഡ്രസ്സും നേരത്തെ പറഞ്ഞതാണ്. ഇൻഡെക്സിൽ എത്ര ബിറ്റാണ്? 9 bit. നമ്മൾ ഇതാ ഈ ഫിഗറിൽ തന്നെ ഉണ്ട്, ഇൻഡെക്സിൽ 9 bit. അതായത് ക്യാഷ് മെമ്മറിയിൽ അഡ്രസ്സിൽ 9 bit, മെയിൻ മെമ്മറി അഡ്രസ്സിൽ 15 bit. 15 എങ്ങനെയാണ് വന്നത്? 32K എന്ന് പറയുന്നത് 2 raised to 15 ആണ്. 2 raised to എത്രയാണോ വന്നത് അത്രയും. അതുപോലെ 512 bit 2 raised to 9 എത്രയാണ്? 9 എന്ന് പറയുമ്പോൾ 2 raised to 9 ആണ് എത്ര 512 എന്ന് പറയുന്നത്. അതാണ് എന്ത്, നമ്മുടെ 9 എന്ന് പറയുന്നത് ഇൻഡെക്സ് ആണ്, ഇൻഡെക്സ് ബിറ്റുകളാണ് 9 bit എന്ന് പറയുന്നത്. അതുപോലെ ഇൻഡെക്സ് പാർട്ട് എന്ന് പറഞ്ഞാൽ എന്താണ്? ക്യാഷ് അഡ്രസ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ള അത്രയും പാർട്ടാണ് എന്ത് ഇൻഡെക്സ് പാർട്ട് എന്ന് പറയുന്നത്. ക്യാഷ് മെമ്മറി അഡ്രസ്സ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അത്രയും പാർട്ടാണ് എന്ത് ഇൻഡെക്സ് പാർട്ട് എന്ന് പറയുന്നത്. അതുപോലെ ഇനി നമുക്ക് കിട്ടാനുള്ളത് n-k ആണല്ലേ. എന്നും കെയും കിട്ടി. 512 2 raised to 9 എന്ന് പറയുമ്പോൾ 9 bit ആണ് ക്യാഷ് മെമ്മറി അഡ്രസ്സ് ചെയ്യാനെന്ന് പറഞ്ഞു. അപ്പോൾ 9 എന്ന് പറയുന്നത് എന്താണ്? കെ ആണല്ലേ, കെ ആണ്. അതുപോലെ 32K 2 raised to 15 എന്ന് പറയുമ്പോൾ 15 bit മെയിൻ മെമ്മറി അഡ്രസ്സ് ചെയ്യാൻ, അതായത് 15 എന്ന് പറഞ്ഞാൽ എത്രയാണ്? 2 raised to 15, 2 raised to n ആണല്ലേ. n ആണെന്ത് 15 എന്ന് പറയുന്നത്, 15 bit എന്ന് പറയുന്നത്. കൺഫ്യൂഷൻ ആവരുത്, ക്യാഷ് മെമ്മറി അഡ്രസ്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് എന്ത് 9 bit, അതായത് ഇൻഡെക്സ് ഫീൽഡ് 9 bit. 2 raised to k നമ്മൾ നേരത്തെ പറഞ്ഞു, 2 raised to k ഇതിൽ പറഞ്ഞില്ലേ, 2 raised to k വേർഡ്സ് ഇൻ ക്യാഷ് മെമ്മറി. ആ കെ ആണ് എന്ത്,
ആ കെ ആണ് 9 ബിറ്റ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മെയിൻ മെമ്മറി അഡ്രസ്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് 15 ബിറ്റ് 2 raised to 15, അതായത് 2 raised to n. അപ്പോൾ n ആണ് എന്ത്, 15 എന്ന് പറയുന്നത്. അതുപോലെ ഇനി നമുക്ക് കണ്ടുപിടിക്കാനുള്ളത് n-k ആണ്. n-k ബിറ്റ് എന്തിന് വേണ്ടിയിട്ടാണ്, ടാഗ് ഫീൽഡിന് വേണ്ടിയിട്ടാണ്. രണ്ടാമത്തെ പോയിന്റിൽ പറയുന്നുണ്ട് n-k ബിറ്റ് ഫോർ ടാഗ് ഫീൽഡാണ്. അപ്പോൾ n എത്രയാണ്, 15 ആണ്. അതുപോലെ k എന്ന് പറയുന്നത് 9 ആണ്. അപ്പോൾ n-k എന്ന് പറയുമ്പോൾ 15-9=6. 6 അല്ലേ അവിടെ ടാഗ് ഫീൽഡിൽ കൊടുത്തിട്ടുള്ളത്. ഫിഗറിൽ നോക്കൂ, ടാഗ് ഫീൽഡിൽ എത്രയാണ് ബിറ്റ്, 6 ബിറ്റാണല്ലേ. അപ്പോൾ 6 ബിറ്റാണ് ടാഗ് ഫീൽഡിലും വരുന്നത്. ഓക്കെ, ഒക്ടൽ പ്രസൻറ്റേഷൻ ആയതുകൊണ്ടാണ് അവിടെ 5 ബിറ്റ് നമ്മുടെ അഡ്രസ്സിൽ വരുന്നത്. 15 ബിറ്റ് അഡ്രസ്സിനെ 5 ബിറ്റാക്കി കൺവേർട്ട് ചെയ്തിരിക്കുകയാണ് ഒക്ടൽ പ്രസൻറ്റേഷനിൽ. അപ്പോൾ 5 ബിറ്റാവുമ്പോൾ 3+2 ആണ് ഇൻഡെക്സും ടാഗും കൂടെ വരിക. അതായത് 3 ബിറ്റ് ഇൻഡെക്സ് ഫീൽഡിലും വരും, ടാഗിൽ 2 ബിറ്റും വരും. ഓക്കെ, ഇനി എങ്ങനെയാണ് മാപ്പിംഗ് നടക്കുന്നത് എന്നുള്ളത് നോക്കാം. ഇപ്പോൾ ഇതിലെ മെമ്മറി അഡ്രസ്സ് ഒക്ടൽ അഡ്രസ്സ് കൊടുത്തിട്ടുണ്ട്. ഒക്ടൽ മെമ്മറി അഡ്രസ്സ് കൊടുത്തിട്ടുണ്ട് 00000 മുതൽ 0 to 777 വരെ മെയിൻ മെമ്മറിക്കകത്ത്. അതുപോലെ അതിനകത്ത് മെമ്മറിയിലെ ഡാറ്റയും കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ 00777 എന്ന മെമ്മറി അഡ്രസ്സിലെ ഡാറ്റയാണ് എത്ര, 2340 എന്ന് പറയുന്നത്. അതുപോലെ തന്നെ അവിടെ ക്യാഷ് മെമ്മറിയും കൊടുത്തിട്ടുണ്ട്. ക്യാഷ് മെമ്മറിയിലും നമ്മൾ എന്താ ചെയ്യുന്നത്, മെമ്മറി അഡ്രസ്സിനെ ഡിവൈഡ് ചെയ്യണം അല്ലേ. 15 ബിറ്റിനെ 9 ബിറ്റും 6 ബിറ്റും ആക്കി ഡിവൈഡ് ചെയ്യണം ഇൻഡെക്സ് ഫീൽഡും ടാഗ് ഫീൽഡും ആയിട്ട്. ഇവിടെ ഒക്ടൽ അഡ്രസ്സ് ആയതുകൊണ്ട് 5 ബിറ്റിനെ നമ്മൾ 3+2 3 ഫീൽഡ് ഇൻഡെക്സ് ഫീൽഡും 2 ഫീൽഡ് ടാഗ് ഫീൽഡും ആയിട്ട് ഡിവൈഡ് ചെയ്യണം അല്ലേ. അപ്പോൾ അതിൽ നമുക്ക് ലാസ്റ്റിൽ എക്സാമ്പിൾ നോക്കാം. 0 to 77 മെയിൻ മെമ്മറിയിൽ 0 to 77 എന്ന എക്സാമ്പിൾ എടുക്കുമ്പോൾ അതിലെ 777 എന്ന് പറയുന്നതാണ് എന്ത്, ഇൻഡെക്സ് അഡ്രസ്സ്. ഓക്കെ, 3 ബിറ്റ് 777 എന്ന് പറയുന്നതാണ് ഇൻഡെക്സ് അഡ്രസ്സ്. 02 എന്ന് പറയുന്നതാണ് എന്ത്, ടാഗ് ഫീൽഡും വരിക. ഇൻഡെക്സ് ഫീൽഡ് 3 ബിറ്റും ടാഗ് ഫീൽഡ് 2 ബിറ്റുമാണ് ഒക്ടൽ അഡ്രസ്സിൽ റെപ്രസെൻ്റ് ചെയ്യുമ്പോൾ. അല്ലാത്ത കേസിൽ 9 ബിറ്റും 6 ബിറ്റുമാണ് വരിക. 9 ബിറ്റ് ഇൻഡെക്സ് ബിറ്റും 6 ബിറ്റ് ടാഗ് ഫീൽഡുമാണ് വരിക. കൺഫ്യൂഷൻ ആവരുത്, മാറിപ്പോവരുത്. ഒക്ടൽ അഡ്രസ്സിൽ വരുമ്പോഴാണ് 3 ബിറ്റ് ഇൻഡെക്സും 2 ബിറ്റ് ടാഗ് ഫീൽഡും വരുന്നത്. ഓക്കെ, അപ്പോൾ ക്യാഷ് മെമ്മറിയിൽ അതിനെങ്ങനെയാണ് റെപ്രസെൻ്റ് ചെയ്തിട്ടുള്ളത്, ഇൻഡെക്സ് അഡ്രസ്സ് കൊടുത്തിട്ടുണ്ട്. ക്യാഷ് മെമ്മറി ആസ് ചെയ്യാൻ വേണ്ട അഡ്രസ്സാണ് ഇത്, ഇൻഡെക്സ് അഡ്രസ്സ്. അപ്പോൾ ഇൻഡെക്സ് അഡ്രസ്സ് സ്റ്റാർട്ടിങ്ങിൽ കൊടുത്തിട്ടുണ്ട്, ക്യാഷ് മെമ്മറീൻ്റെ പുറത്ത് കൊടുത്തിട്ടുണ്ട്. ഓരോ വേർഡിനും കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഇൻഡെക്സ് അഡ്രസ്സ് ഉണ്ട്. അതുപോലെ തന്നെ അതിൽ വരുന്ന ടാഗും കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ 777 എന്ന് പറയുന്ന ഇൻഡെക്സ് അഡ്രസ്സിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ടാഗ് അവിടെ കൊടുത്തിട്ടുണ്ട്. ടാഗ് അഡ്രസ്സ് എത്രയാണ്, 2 ബിറ്റാണ്, 02 ആണ് ടാഗ് അവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ മെയിൻ മെമ്മറിയിലെ ആദ്യത്തെ അഡ്രസ്സ് മുതൽ അവസാനത്തെ അഡ്രസ്സ് വരെ ഇതേപോലെ ക്യാഷ് മെമ്മറിയിൽ നമുക്ക് റെപ്രസെൻ്റ് ചെയ്യാം. 0000 മുതൽ ഇനി അടുത്തത് ചെയ്ത് കൊടുക്കാം, ക്യാഷ് മെമ്മറിക്കകത്ത് 00777 കൊടുക്കുക അല്ലേ. അപ്പോൾ അതിൽ ഇൻഡെക്സ് അഡ്രസ്സ് എത്രയായിരിക്കും, 777 ആയിരിക്കും. ടാഗ് ഫീൽഡ് 00 ആയിരിക്കും. അതുപോലെ നെക്സ്റ്റ് കൊടുക്കുകയാണെങ്കിൽ ഇൻഡെക്സ് അഡ്രസ്സ് എത്രയായിരിക്കും, 0000 ആയിരിക്കും. ടാഗ് ഫീൽഡ് 01 ആയിരിക്കും. ഓക്കെ, അതേപോലെ ഇൻഡെക്സും ടാഗും കൂടെ എന്തും കൂടെ കൊടുക്കണം, ഡാറ്റയും കൂടെ കൊടുക്കണം. അങ്ങനെയാണ് ക്യാഷ് മെമ്മറിക്കകത്ത് വരുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു CPU അഡ്രസ്സ് കിട്ടിയെങ്കിൽ അതെന്ത് ചെയ്യും, അങ്ങനെയാണ് ഡാറ്റ സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. ഇനി എന്തെങ്കിലും ഫെച്ച് ചെയ്യണം, CPU റിക്വസ്റ്റ് വന്നു, ഡാറ്റ ഫെച്ച് ചെയ്യേണ്ട ആവശ്യം വന്നു എങ്കിൽ ആദ്യം എന്ത് ചെയ്യും, ആദ്യം ക്യാഷ് മെമ്മറിക്കകത്ത് നോക്കും. കിട്ടിയ അഡ്രസ്സിനെ 2 ഫീൽഡായിട്ട് ഡിവൈഡ് ചെയ്യുന്നു, ഇൻഡെക്സ് അഡ്രസ്സും ടാഗ് ഫീൽഡും എന്ന് പറഞ്ഞ് 2 ഫീൽഡായിട്ട് ഡിവൈഡ് ചെയ്യുന്നു. ദെൻ ആദ്യം ഇൻഡെക്സ് ഫീൽഡ് സെർച്ച് ചെയ്യും. നമുക്കിപ്പോൾ കിട്ടേണ്ട ഡാറ്റ 0 to 77 എന്ന ലൊക്കേഷനിൽ, CPU റിക്വസ്റ്റ് കിട്ടിയ അഡ്രസ്സ് 0 to 77 ആണ് അങ്ങനെയെങ്കിൽ അതിലെ ഡാറ്റയാണ് നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ അതിന് ആദ്യം ഇൻഡെക്സ് ഫീൽഡും ടാഗ് ഫീൽഡും എന്ന് പറഞ്ഞാൽ 2 ഫീൽഡായിട്ട് ഡിവൈഡ് ചെയ്യുന്നു. ദെൻ അതിൽ ഇൻഡെക്സ് അഡ്രസ്സ് 777 ആണ്. അപ്പോൾ അതിന് മാച്ചിങ് ആയിട്ടുള്ള ഒരു അഡ്രസ്സ് ക്യാഷ് മെമ്മറിയിൽ ഉണ്ടോ നോക്കും. ക്യാഷ് മെമ്മറിയിൽ അങ്ങനെ ഒരു ഇൻഡെക്സ് അഡ്രസ്സ് ഉണ്ടോ നോക്കും. നോക്കിയപ്പോൾ ഉണ്ട്, 777 എന്ന് പറഞ്ഞൊരു ഇൻഡെക്സ് അഡ്രസ്സ് ഉണ്ട്. അത് കിട്ടിക്കഴിഞ്ഞാൽ അതിന് കറസ്പോണ്ടിങ് വരുന്ന ടാഗ് ഫീൽഡ് സെർച്ച് ചെയ്യും.
ടാഗ് ഫീൽഡ് മാച്ച് ആണോ നോക്കും. നമ്മുടെ സി പി യു കൊടുത്ത റിക്വസ്റ്റിലുള്ള അഡ്രസ്സ് ഏതാണ്, ടാഗ് ഫീൽഡ് ഏതാണ് അഡ്രസ്സിൽ, 02 ആണ്. അപ്പോൾ ക്യാഷ് മെമ്മറിയിൽ അഡ്രസ്സ് നോക്കുന്നു, ക്യാഷ് മെമ്മറിയിൽ 02 ഉണ്ട്. 777 എന്ന് പറയുന്ന ഇൻഡെക്സ് അഡ്രസ്സിൽ 02 എന്ന് പറയുന്ന ഒരു ടാഗ് ഫീൽഡ് ഉണ്ട്. ദെൻ അതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഡാറ്റ എന്ത് ചെയ്യുന്നു, എടുക്കുന്നു. ഡാറ്റ ഏതാണ്, 6710. അപ്പോൾ ആ ഡാറ്റ എടുക്കുന്നു, അങ്ങനെയാണ് ഫെച്ച് ചെയ്യുന്നത് വരുന്നത്. ഓക്കെ, ഇനി ഇപ്പോൾ ക്യാഷ് മെമ്മറിയിൽ നോക്കിയപ്പോൾ ഇല്ല, സംഭവമില്ല, ടാഗ് വരുന്നത് 03 ആണ്. അപ്പോൾ നമുക്ക് ആവശ്യമായ ഡാറ്റ അതിലില്ല. അപ്പോൾ എന്ത് ചെയ്യും, നേരെ മെയിൻ മെമ്മറിയിൽ പോവും. മെയിൻ മെമ്മറിയിൽ നിന്ന് ആ ഡാറ്റ എടുത്തിട്ട് ഈ ക്യാഷ് മെമ്മറിയിൽ കൊണ്ടുവന്ന് സ്റ്റോർ ചെയ്ത് വെക്കും. ഓക്കെ, ഇനി ക്യാഷ് മെമ്മറിയിൽ സ്ഥലം ഇല്ലാന്നുണ്ടെങ്കിലോ ഏതെങ്കിലും ഒന്നിനെ റീപ്ലേസ് ചെയ്തിട്ട് വെക്കും. നേരത്തെ പറഞ്ഞത് തന്നെയാണ്, അതിൻ്റെ എക്സ്പ്ലനേഷനാണ് ഇവിടെ വരുന്നത്. സി പി യു ഒരു മെമ്മറി റിക്വസ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഇൻഡെക്സ് ഫീൽഡ് നോക്കിയിട്ട് ക്യാഷ് ആക്സസ് ചെയ്യാൻ നോക്കും. ടാഗ് ഫീൽഡാണ് പിന്നീട് കമ്പയർ ചെയ്യുക. ടാഗ് ഫീൽഡ് കമ്പയർ ചെയ്തിട്ട് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ആ വേർഡ് എന്ത് ചെയ്യും, ക്യാഷിൽ നിന്ന് റീഡ് ചെയ്യും. രണ്ട് ടാഗും മാച്ച് ആണെന്നുണ്ടെങ്കിൽ അവർ ഹിറ്റ് ആണ്. അതായത് ഡാറ്റ അതിലുണ്ടെങ്കിൽ, ക്യാഷിലുണ്ടെങ്കിൽ ഹിറ്റെന്നും ഡാറ്റ ക്യാഷിലില്ല എന്നുണ്ടെങ്കിൽ മിസ് എന്നുമാണ് പറയുക. ഡാറ്റ ക്യാഷിലുണ്ട് അപ്പോൾ ഹിറ്റാണ്. അപ്പോൾ ഡിസൈഡ് ഡാറ്റ വേർഡ് എന്ത് ചെയ്യും, ക്യാഷിൽ നിന്ന് എടുക്കും അല്ലേ. ഇനി മാച്ചൊന്നും ഇല്ല, ഇൻഡെക്സ് അല്ലെങ്കിൽ ടാഗും മാച്ചിങ് ആയിട്ടുള്ളത് ഇല്ല എന്നുണ്ടെങ്കിൽ അവിടെ എന്താ സംഭവിക്കുക, മിസ്സാണ്. ഇത് ഡാറ്റ ഇല്ല അപ്പോൾ മിസ്സാണ്. ദെൻ കീഡ് വേർഡ് എവിടെ നിന്ന് എടുക്കുന്നു, മെയിൻ മെമ്മറിയിൽ നിന്ന് എടുക്കുന്നു. അത് എന്നിട്ട് ക്യാഷിൽ കൊണ്ടുവന്ന് സ്റ്റോർ ചെയ്ത് വെക്കുന്നു, പഴയ വാല്യൂ റീപ്ലേസ് ചെയ്തിട്ട് പുതിയത് കൊണ്ടു വെക്കുന്നു. അപ്പോൾ ഇവിടെ വരുന്നൊരു ഡിസഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്, ഡയറക്റ്റ് മാപ്പിങ്ങിൻ്റെ ഒരു ഡിസഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്, ഹിറ്റ് റേഷ്യോ കുറയാനുള്ള സാധ്യതയുണ്ട്. അതായത് ഇപ്പോൾ രണ്ടോ അതിൽ കൂടുതലോ വേർഡ്സ് അതിൻ്റെ സെയിം ഇൻഡെക്സിൽ തന്നെ പക്ഷേ ഡിഫറെൻറ്റ് ടാക്സിൽ വരികയാണെങ്കിൽ, റിപ്പീറ്റഡ് ആയിട്ട് ആസ് ചെയ്യാന്നുണ്ടെങ്കിലൊക്കെ എന്ത് ചെയ്യും, ഹിറ്റ് റേഷ്യോ കുറയാനുള്ള സാധ്യതയുണ്ട്. അതായത് ഇപ്പോൾ ഈ ഫിഗറിൽ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, ഇൻഡെക്സ് അഡ്രസ്സ് ഒരേപോലെ കുറേ എണ്ണം വരുന്നുണ്ട്, പക്ഷേ ടാഗ് ഡിഫറെൻ്റ് ആണ് എല്ലാവരും. ഇൻഡെക്സ് അഡ്രസ്സ് ഒരേപോലെയാണ്, ടാഗ് ഡിഫറെൻ്റ് ആണ്. അപ്പോൾ എന്ത് ചെയ്യുന്നു, ഒരേ ഇൻഡെക്സ് അഡ്രസ്സിൽ വരുന്ന കുറേ ടാഗുകൾ നമുക്ക് വീണ്ടും സെർച്ച് ചെയ്യേണ്ട ഒരു ആവശ്യം വരുന്നു അല്ലേ. അതാണ് ഇവിടെ പറഞ്ഞത്, ഡിസഡ്വാൻറ്റേജസ് ഓഫ് ഡയറക്റ്റ് മാപ്പിംഗ് ഈസ് ദാറ്റ് ഹിറ്റ് റേഷ്യോ ക്യാൻ ഡ്രോപ്പ് കൺസിഡറബ്ലി ഇഫ് 2 or more വേർഡ്സ് ഹൂസ് അഡ്രസ് ഹാവ് ദ സെയിം ഇൻഡെക്സ് ബട്ട് ഡിഫറെൻറ്റ് ടാഗ്സ് ആർ ആക്സസ്ഡ് റിപ്പീറ്റഡ്ലി. അപ്പോൾ അത്രയും നമ്മൾ എന്ത് ചെയ്യണം, അത്രയും ടാഗ്സ് വീണ്ടും എന്ത് ചെയ്യണം, നമ്മൾ സെർച്ച് ചെയ്യണം അല്ലേ. ഒരുപാട് ഇൻഡെക്സ് ഫീൽഡ് 777 എന്ന് പറഞ്ഞ് വരുന്നുണ്ട്, എന്നാൽ അതിൽ തന്നെ ടാഗ് ഫീൽഡ് ഒരുപാട് വേറെയും വരുന്നുണ്ട്. അപ്പോൾ അത്രയും വാല്യൂസ് നമ്മൾ എന്ത് ചെയ്യണം, സെർച്ച് ചെയ്യേണ്ട ഒരു ആവശ്യം വരും അല്ലേ. അതൊരു ഡിസഡ്വാൻറ്റേജ് ആണ്. ദെൻ സെറ്റ് അസോസിയേറ്റീവ് മാപ്പിംഗ്, അപ്പോൾ അത് ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന ഒന്നാണ് സെറ്റ് അസോസിയേറ്റീവ് മാപ്പിംഗ്. സെറ്റ് അസോസിയേറ്റീവ് മാപ്പിംഗ് എന്ന് പറയുന്നത് ഡയറക്റ്റ് മാപ്പിംഗ് ഓർഗനൈസേഷൻ്റെ ഒരു ഇമ്പ്രൂവ്മെൻ്റ് ആണ്. അതിൽ ഇൻ ദാറ്റ് ഈ വേർഡ് ഓഫ് ക്യാഷ് ക്യാൻ സ്റ്റോർ 2 or more വേർഡ്സ് ഓഫ് മെമ്മറി ആണ് സെയിം ഇൻഡെക്സ് അഡ്രസ്സിൽ തന്നെ ഒരുപാട് ടാഗ് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. അതായത് ഒരേ ഇപ്പോൾ 777 എന്ന് പറയുന്ന ഇൻഡെക്സ് അഡ്രസ്സിൽ തന്നെ, ഒരൊറ്റ ഇൻഡെക്സ് അഡ്രസ്സിൽ തന്നെ ഡിഫറെൻ്റ് ആയിട്ട് കൊടുക്കാതെ 777 എന്ന ഇൻഡെക്സ് അഡ്രസ്സിൽ തന്നെ ഒരേ വേർഡിൽ നമുക്ക് ഡിഫറെൻറ്റ് ടാഗ്സ് കൊടുക്കാൻ പറ്റും, ഒരു സെറ്റായിട്ട് കൊടുക്കാൻ പറ്റും. അതാണ് സെറ്റ് അസോസിയേറ്റീവ് മാപ്പിംഗ് എന്ന് പറയുന്നത്. ഈച്ച് ഡാറ്റ വേർഡ് ഈസ് സ്റ്റോർഡ് ടുഗദർ വിത്ത് ഇറ്റ്സ് ടാഗ് ആൻഡ് ദ നമ്പർ ഓഫ് ടാഗ് ഡാറ്റ ഐറ്റംസ് ഇൻ വൺ വേർഡ് ഓഫ് ക്യാഷ് ഈസ് സെറ്റ് ടു ഫോം എ സെറ്റ്. ആ ഒരു ടാഗ് ഡാറ്റ ഐറ്റത്തിനെയാണ് ഒന്നിച്ച് പറയുന്നതാണ് സെറ്റെന്ന്. അതായത് ഓരോ ഡാറ്റ വേർഡിനെയും നമുക്ക് അതിൻ്റെ ടാഗിൻ്റെ കൂടെ തന്നെ ഒന്നിച്ച് എന്ത് ചെയ്യാൻ പറ്റും, സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെയുള്ള ടാഗ് ഡാറ്റ ഐറ്റത്തിന്, അതായത് ഒരു വേർഡിൽ വരുന്ന ടാഗ് ഡാറ്റ ഐറ്റം, ടാഗും ഡാറ്റയും കൂടെ ഒന്നിച്ച് വരുന്ന ആ ഒരു ടാഗ് ഡാറ്റ ഐറ്റത്തിന് പറയുന്ന പേരാണ് സെറ്റ് എന്ന് പറയുന്നത്. ഇവിടെ ഒരു ഫിഗർ തന്നിട്ടുള്ള ഫിഗറിൽ സെറ്റ് സൈസ് 2 ആയിട്ടുള്ള സെറ്റ് അസോസിയേറ്റീവ് ക്യാഷ് ഓർഗനൈസേഷനാണ് എക്സാമ്പിളായിട്ട് കാണിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ടാഗ് ഡാറ്റ ഐറ്റം പെയർ അതാണിതിൽ. അതായത് 000 എന്ന് പറയുന്ന ഇൻഡെക്സിൽ വരുന്ന എല്ലാ ടാഗും ഒന്നിച്ച് കൊടുക്കുകയാണ്. ടാഗ് നോക്കൂ, 2 ടാഗാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇവിടുത്തെ സൈസ് 2 ആണ്, സെറ്റിൻ്റെ സൈസ് 2 ആയതുകൊണ്ടാണ് 2 ടാഗ് കൊടുത്തിട്ടുള്ളത്. ഇനിയും കൂടുതൽ ഇതേ ഇൻഡെക്സിൽ തന്നെ 000 എന്ന് പറയുന്ന ഇൻഡെക്സിൽ തന്നെ വരുന്ന വേറെയും ടാഗ്സ് ഉണ്ടെങ്കിൽ 03 ഉം 04 ഉം ഒക്കെ വരുന്നുണ്ടെങ്കിൽ അതൊക്കെ ഇങ്ങനെ കൊടുക്കാം, പക്ഷേ സെറ്റിൻ്റെ സൈസ് കൂട്ടണം എന്ന് മാത്രം. ഇവിടെ ഇപ്പോൾ സെറ്റിൻ്റെ സൈസ് എത്രയാണ്, 2 ആണ്. അതുകൊണ്ട് 01 ഉം 02 എന്ന് പറഞ്ഞ 2 ടാഗ് മാത്രമാണ് 000 എന്ന് പറഞ്ഞ ഇൻഡെക്സിൽ കൊടുത്തിട്ടുള്ളത്.
ആ ഒരു ഡാറ്റ വേർഡിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ടാഗ് ഇൻഡെക്സ് കൊടുക്കുന്നു, അതിൽ വരുന്ന രണ്ട് ടാഗുകളുണ്ട് അതും കൊടുക്കുന്നു. 000 എന്ന് പറഞ്ഞ ഇൻഡെക്സ്, ദെൻ ടാഗ് 01, ദെൻ ആ 01 വരുന്ന ഡാറ്റ ഏതാണോ അത് കൊടുക്കുന്നു. ദെൻ നെക്സ്റ്റ് ടാഗ് ഏതാണ്, 02 ആണ്, അത് കൊടുക്കുന്നു. ദെൻ നെക്സ്റ്റ് അതിൻ്റെ ഡാറ്റ, കറസ്പോണ്ടിങ് ഡാറ്റ കൊടുക്കുന്നു. അതുപോലെ വീണ്ടും നെക്സ്റ്റ് ഇൻഡെക്സ് എഴുതുന്നു, അതിൽ വരുന്ന രണ്ട് ടാഗ് എഴുതുന്നു, അതിന് കറസ്പോണ്ടിങ് ആയുള്ള ഡാറ്റയും കൊടുക്കുന്നു. ഇനി 000 എന്ന് പറയുന്ന ഇൻഡെക്സിൽ ഇങ്ങനെ രണ്ട് ടാഗ് അല്ല, ഒരു 5 ടാഗ് വരുന്നുണ്ട്. അങ്ങനെയെങ്കിൽ എന്ത് ചെയ്യണം, സെറ്റിൻ്റെ സൈസ് 5 കൊടുക്കണം അല്ലേ. 5 കൊടുത്തിട്ട് അത് ഇതിന് നേരെ അങ്ങനെ എഴുതി പോയാൽ മതി. ഒരു ടാഗും ഡാറ്റയും കഴിഞ്ഞാൽ ഡബിൾ ലൈൻ വരയ്ക്കുക, വീണ്ടും ടാഗും ഡാറ്റയും എഴുതുക, ഡബിൾ ലൈൻ വരയ്ക്കുക, വീണ്ടും ടാഗും ഡാറ്റയും എഴുതുക, ഡബിൾ ലൈൻ. അങ്ങനെ എത്ര ടാഗ് ഡാറ്റ പെയറുണ്ടോ അത്രയും എഴുതുക. എത്ര എണ്ണം ഉണ്ടോ അതാണ് ആ സെറ്റിൻ്റെ സൈസ്. 5 ടാഗ് ഉണ്ടെങ്കിൽ 5 ആ സെറ്റിൻ്റെ സൈസ്. ഓക്കെ, അപ്പോൾ സെറ്റിൻ്റെ സൈസ് അനുസരിച്ചാണ് നമ്മൾ ടാഗ് ഡാറ്റ ഐറ്റം എഴുതുന്നത്. അപ്പോൾ അതാണ്, ഇങ്ങനെയാണ് സെറ്റ് അസോസിയേറ്റീവ് മാപ്പിങ്ങിൽ വരുന്നത്. ഇതിൽ ഓരോ ഇൻഡെക്സ് അഡ്രസ്സും രണ്ട് ഡാറ്റ വേർഡ്സിനെയാണ് കാണിക്കുന്നത് അല്ലേ. അതേപോലെ തന്നെ അതിൻ്റെ അസോസിയേറ്റഡ് ടാഗ്സും ഉണ്ട്. ഓരോ ടാഗിലും 6 ഓരോ ഡാറ്റ വേർഡിലും 12. ടാഗിൽ 6 ഡാറ്റ വേർഡ് 12. അപ്പോൾ ആ വേർഡ് ലെങ്ത് എന്ന് പറയുന്നത് 2 × 6 + 12 ആണ്. സെറ്റിൻ്റെ സൈസ് 2. അപ്പോൾ 2 ടാഗും ഉണ്ടായിരിക്കും, 2 ഡാറ്റ വേർഡും ഉണ്ടായിരിക്കും. അപ്പോൾ 2 × 6 + 12 എന്ന് പറയുമ്പോൾ 36 ആണ് വരിക അല്ലേ. അതുപോലെ ഇൻഡെക്സ് അഡ്രസ്സ് എന്ന് പറയുന്നത് 9 9 512 വേർഡ്സിനെ ഉൾക്കൊള്ളിക്കാൻ സാധിക്കും. ക്യാഷ് മെമ്മറിയുടെ സൈസ് എന്ന് പറയുന്നത് 512 × 36 ആണ്. 512 ആയതുകൊണ്ട് സെറ്റിൻ്റെ സൈസ് 2 512 × 2 1024 വേർഡ്സ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, മെയിൻ മെമ്മറിക്കകത്ത് ഉൾക്കൊള്ളിക്കാൻ സാധിക്കും. മനസ്സിലായോ? 512 ആണ് സൈസ്, 512 × 36 ആണ്. 512 വേർഡ്സ് വരുമെന്ന് പറഞ്ഞു അല്ലേ. 9 ഇൻഡെക്സ് അഡ്രസ്സിന് കറസ്പോണ്ടിങ് ആയിട്ട് 512 വേർഡ്സ് ആണ് പറഞ്ഞത്. 512 വേർഡ്സ് എന്ന് പറയുമ്പോൾ ഇവിടുത്തെ സെറ്റിൻ്റെ സൈസ് എത്രയാണ്, 2. 512 × 2 1024 വേർഡ്സ് ആണ് കൊള്ളുക, അതിനകത്ത് കൊള്ളുക. ഓക്കെ, ദെൻ ഇൻ ജനറൽ സെറ്റ് അസോസിയേറ്റ് ക്യാഷിൽ സെറ്റ് സൈസ് കെ ആണെന്ന് വിചാരിക്കുക. അങ്ങനെയെങ്കിൽ കെ വേർഡ്സ് ഓഫ് മെയിൻ മെമ്മറി ആണ് അതിൽ അക്കോമഡേറ്റ് ചെയ്യാൻ സാധിക്കുന്നത്. നെക്സ്റ്റ് എന്ന് പറയുന്നത് വെൻ സി പി യു ജനറേറ്റ് സെയിം മെമ്മറി റിക്വസ്റ്റ്. സി പി യു ഒരു മെമ്മറി റിക്വസ്റ്റ് ജനറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇൻഡെക്സ് വാല്യൂ നോക്കുന്നു, ക്യാഷ് ആക്സസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇൻഡെക്സ് വാല്യൂ നോക്കുന്നു. ഇൻഡെക്സ് വാല്യൂ മാച്ചിങ് ആയിട്ടുണ്ടെങ്കിൽ നെക്സ്റ്റ് എന്ത് ചെയ്യുന്നു, ടാഗ് ഫീൽഡ് നോക്കുന്നു അല്ലേ. ടാഗ് ഫീൽഡ് നോക്കും, അത് കമ്പയർ ചെയ്യും. രണ്ട് ടാഗും വെച്ച്, രണ്ട് ടാഗാണ് നമ്മൾ എക്സാമ്പിൾ ഉള്ളത്. ആദ്യത്തെ ടാഗ് നോക്കുന്നു മാച്ചിങ് അല്ലെങ്കിൽ, രണ്ടാമത്തെ ടാഗ് നോക്കുന്നു മാച്ചിങ് ഉണ്ടോ എന്ന് നോക്കുന്നു. മാച്ചിങ് ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുന്നു, ഡാറ്റ എടുക്കുന്നു. അപ്പോൾ ഇവിടെ ഈ കമ്പാരിസണിൽ കമ്പയർ ചെയ്യുന്നതൊക്കെ എങ്ങനെയാണ്, അസോസിയേറ്റീവ് സെർച്ചിൽ നമ്മൾ പറഞ്ഞ പോലെ തന്നെയാണ്. കൂടെ എക്സ്ട്രാ എന്തും കൂടെ ഉണ്ടെന്നേ ഉള്ളൂ, സെറ്റ് എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് ഇതിലുണ്ടെന്നേ ഉള്ളൂ. അതുകൊണ്ടാണ് സെറ്റ് അസോസിയേറ്റീവ് എന്നുള്ള പേര് വരാൻ കാരണം. ഇവിടെ ഹിറ്റ് റേഷ്യോ എന്താ കൂടാൻ സാധ്യതയുണ്ട്, കാരണം കൂടുതൽ വേർഡ്സ് ഉണ്ടല്ലോ. ടാഗിൻ്റെ എണ്ണം കൂട്ടിയിട്ട് നമ്മൾ മെമ്മറിക്കകത്ത് എന്ത് ചെയ്യുന്നുണ്ട്, സെറ്റ് അസോസിയേറ്റീവ് ആയതുകൊണ്ട് സെറ്റിൻ്റെ എണ്ണം, സെറ്റിൻ്റെ സൈസ് കൂടുന്നതിനനുസരിച്ച് ഹിറ്റ് റേഷ്യോ കൂടാനുള്ള സാധ്യത ഉണ്ട്. ഒരുപാട് ടാഗ്സ് വരുന്നുണ്ടല്ലോ ഒരു ഇൻഡെക്സിൽ തന്നെ, അതുകൊണ്ട് ഹിറ്റ് റേഷ്യോ കൂടാനുള്ള സാധ്യതയുണ്ട്. ഹിറ്റ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് പറഞ്ഞത്, നമ്മൾ സെർച്ച് ചെയ്യുന്ന ഡാറ്റ അതിൽ അതിനകത്ത് ഉണ്ടെങ്കിൽ, ക്യാഷിനകത്ത് ഉണ്ടെങ്കിൽ ഹിറ്റാണ്, അതിനകത്ത് ഇല്ല എന്നുണ്ടെങ്കിൽ മിസ്സും ആണ്. ഓക്കെ, അപ്പോൾ ഹിറ്റ് റേഷ്യോ കൂടാനുള്ള സാധ്യതയാണ് സെറ്റ് അസോസിയേറ്റീവ് മാപ്പിങ്ങിലുള്ളത്. ദെൻ അതുപോലെ തന്നെ സെറ്റിൻ്റെ സൈസ് ഇൻക്രീസ് ചെയ്യുന്നതിനനുസരിച്ച് കമ്പാരിസൺ ലോജിക്കും കോംപ്ലക്സ് ആയി മാറും, കാരണം അത്രയും നമ്മൾ കമ്പയർ ചെയ്യേണ്ടി വരും. സെറ്റിൻ്റെ സൈസ് ഇപ്പോൾ ഒരു 24 ആണെങ്കിൽ, അത്രയും ടാഗ്സ് വരുകയാണെങ്കിൽ, വലിയ സൈസുള്ള സെറ്റൊക്കെ ആണെങ്കിൽ അത്രയും വേർഡ്സ് നമ്മൾ എന്ത് ചെയ്യണം, കമ്പയർ ചെയ്യണം അല്ലേ. അങ്ങനെ അത്രയും വേർഡ്സ് അതിന് വരും, വേർഡ്സ് അതിനകത്ത് വരും, അത്രയും ടാഗ്സ് നമ്മൾ കമ്പയർ ചെയ്യേണ്ട ആവശ്യം വരും. അപ്പോൾ കമ്പാരിസൺ ലോജിക്ക് കോംപ്ലക്സ് ആവാനുള്ള സാധ്യതയും ഉണ്ട്. ഇനിയിപ്പോൾ ഒരു മിസ്സാണ് ഉണ്ടായതെങ്കിൽ, അതായത് നമ്മൾ സെർച്ച് ചെയ്ത കണ്ടൻറ്റ് അതിനകത്ത് ഇല്ല, സെറ്റ് അസോസിയേറ്റ് ക്യാഷിനകത്ത് ഇല്ല എന്നുണ്ടെങ്കിൽ, സെറ്റ് അല്ലെങ്കിൽ ഫുള്ളാണെന്ന് വിചാരിക്കുക, സെറ്റ് ആ ഒരു സമയത്ത് മിസ് ഒക്കർ ചെയ്ത സമയത്ത് സെറ്റ് ഫുള്ളോ ആണെന്നുണ്ടെങ്കിൽ അവിടെ നമ്മൾ എന്ത് ചെയ്യണം, ഒന്നിനെ റീപ്ലേസ് ചെയ്യണം അല്ലേ. ഒരു ടാഗ് ഡാറ്റ ഐറ്റത്തിനെ റീപ്ലേസ് ചെയ്ത് പുതിയത് വെക്കണം. അപ്പോൾ അതിന് വരുന്ന റീപ്ലേസ്മെൻറ്റ് അൽഗോരിതംസ് ആണ് റാൻഡം റീപ്ലേസ്മെൻറ്റ്, ഫിഫോ, അതുപോലെ ലീസ്റ്റ് റീസെൻ്റ്ലി യൂസ്ഡ് LRU, അതൊക്കെയാണ്
അതിൽ വരുന്ന റീപ്ലേസ്മെൻറ്റ് അൽഗോരിതംസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ മാപ്പിംഗ് എന്ന് പറയുന്നത്.